ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു KFC സ്റ്റൈൽ ചിക്കൻ നമുക്കുണ്ടാക്കി നോക്കാം. KFC സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ KFC നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റെന്ന് അത്ര ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം KFCയിൽ നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് അവർ ചേർക്കുന്നത്. അതെന്താണെന്ന് ഇന്ന് വരെ ആർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് 100% KFC സ്റ്റൈലെന്ന് അവകാശപ്പെടാനും പറ്റില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഓൾമോസ്റ്റ് അതിനോട് ചേരുന്ന രുചിയിൽ നമുക്ക് KFC ഉണ്ടാക്കിയെടുത്ത് നോക്കാം. ഫസ്റ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഇത് 1 കിലോ ചിക്കൻ ബിരിയാണി കട്ട് ചെയ്ത് വാങ്ങിയതാണ്. ബിരിയാണി കട്ടെന്ന് പറയുമ്പോൾ 8 പീസ് ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. 12 പീസ് ആവുകയാണെങ്കിൽ കുറച്ച് ചെറിയ പീസസ് ആയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് അവർ 12 പീസ് ആയിട്ടാണ് കൊണ്ടുവന്നത്. സാരമില്ല, നിങ്ങൾ KFC ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു 8 പീസ് കട്ട് ചെയ്ത് വാങ്ങുന്നതായിരിക്കും നല്ലത്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യുന്നതിന് ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുക. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യാം. ഇനി വേണ്ടത് കുറച്ച് സോയ സോസ് ഒഴിക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ന്യൂഡിൽസിൻ്റെ ഒരു പാക്കറ്റ് മസാല, ചിക്കൻ മസാല ഇടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 സ്പൂൺ ഗാർലിക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഒണിയൻ പൗഡറാണ്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 സ്പൂണൊക്കെ മതിയാവും. നല്ലതുപോലെ ബീറ്റ് ചെയ്തിട്ട് വേണം ഇത് ഒഴിക്കാൻ. ഇനി ഈ മസാല നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചിക്കൻ ഇടുന്നതിന് മുമ്പ് തന്നെ ഈ മസാലയുടെ ടേസ്റ്റ് നമ്മളൊന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ്, അങ്ങനെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കുറച്ചും കൂടി വേണം എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കത് ഈ ടൈമിൽ തന്നെ നോക്കാം. അല്ലെങ്കിൽ ചിക്കൻ ഇട്ടിട്ട് പിന്നെ അത് ടേസ്റ്റ് ചെയ്യാൻ ഒരു മടിയാണ്. നല്ല നീളമുള്ള ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ചിക്കൻ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കൈ യൂസ് ചെയ്ത് യോജിപ്പിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം. അതല്ല, കൈയിടാൻ ഇഷ്ടമില്ലെങ്കിൽ നീളമുള്ളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ ഇൻഗ്രീഡിയൻസ് ഇട്ടപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. അതപ്പോൾ നമ്മുടെ ചിക്കൻ ലാസ്റ്റ് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ലൊരു കളറായിരിക്കും എന്ന് കരുതി ഒരുപാടല്ല, 1/2 ടീസ്പൂൺ മഞ്ഞൾ മാത്രം മതിയാവും. ഞാൻ ഈ ചിക്കനെ ഇനി ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോവുകയാണ്. 2 മണിക്കൂറെങ്കിലും മിനിമം ഫ്രിഡ്ജിൽ, ഫ്രീസറിലല്ല, നോർമൽ തണുപ്പിലിരിക്കണം. ഒരു 2-4 അവേഴ്സ് ഇരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഓരോ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം കുറച്ചും കൂടെ മസാല ചിക്കൻ്റെ ഉള്ളിലേക്ക് അബ്സോർബ് ചെയ്യാൻ അത് ഉപകാരപ്പെടും. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. ഒരു ഇതിപ്പോൾ 1 കപ്പേ ഉള്ളൂ. 1/2 കപ്പും കൂടി ഇടണം. 1/2 കപ്പ് ഓൾ പർപ്പസ് ഫ്ലോർ ഇടണം. എന്നിട്ട് ഒരു 1/3 കപ്പ് കോൺഫ്ലവർ, ഒരു ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ, ഒരു 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ അഗെയിൻ, പിന്നെ ഒരിത്തിരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഒരു ജസ്റ്റ് മതി, ഇത്രയും മതി. വേണമെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. ലേശം ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഹലോ, വെൽക്കം ബാക്ക് ടു ഷേർലീസ് മൈക്രോ കിച്ചൺ. ഇതാണ്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് റെഡി ആയി കഴിഞ്ഞു. ഫ്രിഡ്ജിലിരുന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ എടുത്തു. ഇനി വേണ്ടത് നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമാണ്. പിന്നീട് ഇത് ഈ പ്ലേറ്റ് നമുക്ക് ഇത് നമ്മളുടെ ഈ പൊടിയിൽ മുക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ജസ്റ്റ് കാണിക്കാം. ആദ്യം ഒരു ചിക്കൻ്റെ ലെഗ് പീസ് എടുത്തിട്ട് നമ്മൾ ഈ പൊടിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് കോട്ടായിക്കോട്ടെ. നമ്മൾ സാധാരണ മുട്ടയുടെ വെള്ള അടിച്ചിട്ടാണ് മുട്ട, അല്ലെങ്കിൽ ചിലവർ ഫുൾ രണ്ടും യോക്കും വൈറ്റും കൂടെ ബീറ്റ് ചെയ്തിട്ടാണ് അതിലാണൊന്ന് മുക്കിയെടുക്കുന്നത്. ഇന്ന് ഈ റെസിപ്പിയിൽ നമ്മൾ ജസ്റ്റ് പ്ലെയിൻ വെള്ളത്തിൽ നമ്മളുടെ ഈ കോട്ട് ചെയ്തെടുത്ത ചിക്കൻ പീസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇടും. ഒരു സെക്കൻഡ് ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ വീണ്ടും അതിനെയും എടുക്കണം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെള്ളം ഇങ്ങനെയൊന്ന് തട്ടിക്കളഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ഇതിലേക്കിട്ട് ഒന്നും കൂടെ ഡബിളായിട്ട് കോട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ചിക്കൻ പീസസ് ഒക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ബാച്ച് ബൈ ബാച്ച് ചിക്കൻ വറുത്തെടുത്താൽ മതി. ഈ പാത്രത്തിൽ നമ്മൾ എണ്ണ ചൂടാക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രമേ എണ്ണ ചൂടാക്കാവൂ. മീഡിയം ഫ്ലെയിമിൽ എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് നമുക്ക് ചിക്കൻ പീസസ് ഇടാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് നമ്മളുടെ ചിക്കൻ പീസസ് ഒന്ന് ഇടാം. നമ്മൾ ഭയങ്കരമായിട്ട് ഇതങ്ങ് ഓവർ ക്രൗഡഡ് ആക്കണ്ട. കാരണം ഒരു 4-5 പീസൊക്കെ വെച്ച് നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ആയി വരുന്നുണ്ട്. ഒന്ന് നോക്കിക്കളയാം. നോക്കട്ടെ ഞാനും. ഓ വാ, നമ്മുടെ ഫസ്റ്റ് ബാച്ച് ചിക്കൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. സെക്കൻഡ് ബാച്ചിന് എണ്ണ ചൂടാവാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം.